ഈ പീസ് കീപ്പിംഗ് എന്ന് പറഞ്ഞാൽ അതിനൊരു പൊളിറ്റിക്കൽ സൊല്യൂഷൻ ആദ്യം വേണം. അതല്ലാതെ യുണൈറ്റഡ് നേഷൻസിന്റെ ഓസ്പീസസിൽ ഇത് ഇത് രാജ്യങ്ങളുടെ യുണൈറ്റഡ് നേഷൻസിന് സ്വന്തമായിട്ട് ട്രൂപ്സ് ഇല്ല. യുണൈറ്റഡ് നേഷൻസ് പീസ് കീപ്പിംഗിലേക്ക് വിടുന്നത് നമ്മുടെ പല രാജ്യങ്ങളുടെ ട്രൂപ്സിനെ അലോട്ട് ചെയ്തിട്ട് വിടുകയാണ്. പ്രധാനമായിട്ടും ചൈന അതിലുണ്ട്, ഗാനയുണ്ട്, നൈജീരിയ ഉണ്ട്, പല ആഫ്രിക്കൻ കൺട്രീസ് ഉണ്ട്, യൂറോപ്യൻസ് വളരെ പരിമിതമായിട്ടുണ്ട്, അമേരിക്കൻസ് പീസ് കീപ്പിംഗ് ഓപ്പറേഷൻസ് സാധാരണ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറില്ല. പക്ഷേ ഒരു പീസ് കീപ്പിംഗ് സിറ്റുവേഷൻ വരണമെങ്കിൽ ആദ്യം ഒരു പൊളിറ്റിക്കൽ സൊല്യൂഷൻ ഉണ്ടാവണം. ആ പൊളിറ്റിക്കൽ സൊല്യൂഷൻ ക്യാൻ ബി ഫൗണ്ട് ഓൺലി ഇൻ ദ യുണൈറ്റഡ് ഇൻ ദ സെക്യൂരിറ്റി കൗൺസിൽ. അതാണ് ഇപ്പോ തന്നെ നമ്മള് ഈ പല റെസൊല്യൂഷൻസിനും കാണുന്നുണ്ടല്ലോ, ജനറൽ അസംബ്ലി റെസൊല്യൂഷൻസ് വരുന്നുണ്ട്. ഇതെല്ലാം യുണൈറ്റഡ് നേഷൻസ് ഇല്ലായിരുന്നെങ്കിൽ എവിടെ ഉണ്ടാവുമായിരുന്നു? നമുക്കൊരു ഒരു അവന്യൂ ഇല്ലല്ലോ. നമുക്ക് ഇതൊക്കെ ഒന്ന് പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആകെ ഉള്ള ഒരു ഗ്ലോബൽ ഓർഗനൈസേഷനാണ് യുണൈറ്റഡ് നേഷൻസ്. വിഭജിക്കപ്പെട്ട യുണൈറ്റഡ് നേഷൻസ് രക്ഷാസമിതിയിലെ ആ രാജ്യങ്ങളുടെ താല്പര്യം വ്യവസ്ഥാപിതമായി നടത്താനുള്ള ഒരു മാർഗമായി യു എൻ മാറുന്നു എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ഡോക്ടർ താജാലുവ, ഒറ്റ കാര്യം, ഇവിടെ യു എന്നിൻ്റെ ഒരു സ്ഥിതി, ഒരു പോളിസി പാരലൈസിനെ കുറിച്ച് ഇ ഡി മാത്യു വിശദീകരിച്ചു. പക്ഷേ അപ്പോഴും ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്രിട്ടനിൽ ഏതാണ്ട് 1,000,000 പേരുടെ റാലി ഗസയ്ക്ക് വേണ്ടി നടക്കുകയാണ്. 1,000,000 പേർ, 1,000,000 പേരുടെ റാലി എന്ന് പറഞ്ഞാൽ ചെറുതല്ല. അത് അതത് രാജ്യങ്ങളിലെ രാഷ്ട്രീയ കക്ഷികളുടെ, ഭരിക്കുന്നവരുടെയും അല്ലാത്തവരും, പ്രതിപക്ഷത്തിൻ്റെയും ഉൾപ്പെടെ നയങ്ങളെ സ്വാധീനിക്കേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങളിൽ ഈ പറയുന്ന പ്രതിഷേധം അവരുടെ പോളിസിയെ സ്വാധീനിക്കാത്തത്? നമുക്ക് പലപ്പോഴും ഈ ഇത്തരം വിഷയങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നത് പൊതുജനാഭിപ്രായം ഒരു ഭാഗത്തും രാഷ്ട്രീയ നേതൃത്വം വേറൊരു ഭാഗത്തും എന്ന ഒരു നിലപാടാണ് പലപ്പോഴും ഈ രാജ്യങ്ങളിലൊക്കെ പലപ്പോഴും കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ എല്ലായ്പ്പോഴും അങ്ങനെ ആയിക്കൊള്ളുന്നില്ല എന്ന് പറഞ്ഞാൽ പൊതുജനാഭിപ്രായത്തിന്റെ ഒരു ശക്തി കൂടുന്നതിനനുസരിച്ച്, അവരുടെ ഒരു സമ്മർദ്ദം വരുന്നതിനനുസരിച്ച് അവർ പലപ്പോഴും നിലപാടുകൾ മാറ്റാൻ തയ്യാറാകും. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ വിഷയത്തിൽ തന്നെ അമേരിക്ക വളരെ വ്യക്തമായി ഇസ്രായേലിന്റെ ഒപ്പം നിൽക്കുമ്പോൾ തന്നെ ഇടക്കിടക്ക് പറയുന്നുണ്ട് ഞങ്ങളൊരു ഒരു ഒരു ഹ്യൂമാനിറ്റേറിയൻ പീസ് സീസ് ഫയറിന് തയ്യാറാണ്, അല്ലെങ്കിൽ തയ്യാറാകണം എന്നിടക്കിടക്ക് അമേരിക്കൻ ഭരണകർത്താക്കൾ, പ്രസിഡന്റ് ആകട്ടെ, അതുപോലെ പ്രതിരോധ സെക്രട്ടറി, വിദേശകാര്യ സെക്രട്ടറി ഒക്കെ പറയുന്നതിന്റെ അടിസ്ഥാനം ഈ പൊതുജനാഭിപ്രായത്തെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നോക്കൂ, ബ്രിട്ടനിൽ പിന്നെ ഫലസ്തീൻ ഫ്ലാഗ് ഉയർത്തുന്നത് കുറ്റമാകും എന്ന് പ്രഖ്യാപിച്ച ഭരണകൂടത്തിന് അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. ഇത്രമാത്രം വലിയ ഒരു ശക്തമായ ഒരു പ്രതിഷേധം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വേണം കണക്കാക്കാൻ. സ്വാഭാവികമായിട്ടും ഈ പ്രതിഷേധത്തിന്റെ ശക്തി കൂടുന്നതിനനുസരിച്ച്, അല്ലെങ്കിൽ ഇതിന്റെ ഈ വലിയൊരു ജനപിന്തുണ ഫലസ്തീന് ലഭിക്കുന്നതിനനുസരിച്ച് ആ തീരുമാനങ്ങൾ മാറ്റാൻ, അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ മാറ്റാൻ സ്വാഭാവികമായും ഇത്തരം രാജ്യങ്ങൾ നിർബന്ധിക്കപ്പെടും എന്നുള്ളതൊരു വാസ്തവമാണ്. അതൊരു അവിടത്തേക്ക് ജനാധിപത്യത്തിന്റെ ഒരു ശക്തിയും അതുതന്നെയാണ്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്ക്, പൊതുജനാഭിപ്രായത്തിന് രാഷ്ട്രീയ തീരുമാനങ്ങളെ സ്വാധീനിക്കാനുള്ള ഒരു ശക്തി ഉണ്ടായി വരുന്നു എന്നുള്ളത്. ഇവിടെ നമ്മളിപ്പോ സംഭവിക്കുന്നത്, ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ നേതൃത്വം, ഈ ഭരണ നേതൃത്വം, ഭരണകൂടങ്ങളുടെ അതിന് നേതൃത്വം വഹിക്കുന്ന ആളുകൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിന് സർവ പിന്തുണയും കൊടുത്ത് നിൽക്കുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം മേഖലയിൽ ഈ ഇപ്പോ ഇസ്രായേലിന് പിന്തുണച്ചിട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഈ ഫലസ്തീനികളുടെ പ്രശ്നത്തെ കുറച്ചുകൂടി വ്യാപകമായി ഫലസ്തീനിന് പിന്തുണ ലഭിക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇടയാക്കാനുള്ള സാധ്യതയുണ്ട്. ഒന്നാമത് ഇപ്പൊ നമ്മൾ കാണുന്നു, ഒരു ഘട്ടത്തിൽ എല്ലാ മിക്കവാറും അറബ് രാഷ്ട്രങ്ങളൊക്കെ ഒരു നോർമലൈസേഷന്റെ വക്കിലേക്ക് വന്ന ഒരു സന്ദർഭമാണ് ഈ ഹമാസിന്റെ ആക്രമണം നടക്കുന്ന സമയം എന്ന് പറയുന്നത്. 5 രാജ്യങ്ങൾ ഓൾറെഡി അത്തരം ഒരു അബ്രഹാമിക് അക്കോർഡിന്റെ ഭാഗമായി കഴിഞ്ഞു. മറ്റു പല രാജ്യങ്ങളിലും നോർമലൈസേഷൻ ചർച്ച നടക്കുന്നു. അപ്പോൾ ഇതിന് ഈ സംഗതി ഇതുപോലെ പോവുകയാണെങ്കിൽ അത് ഫലസ്തീൻ പ്രശ്നത്തെ തന്നെ വിസ്മരിക്കപ്പെട്ടു പോകും. ഫലസ്തീൻ പ്രശ്നം എല്ലാ അർത്ഥത്തിലും ലോകത്തിന്റെ പരിഗണന ഇല്ലാതെ വരും എന്ന ഒരു ഘട്ടത്തിലാണ് ഹമാസ് അവരുടെ ഈ പറയുന്ന ആക്രമണം സംഘടിപ്പിക്കുന്നത്. അത് ആ സന്ദർഭത്തിൽ ഹമാസിനൊപ്പം, അല്ലെങ്കിൽ ചുരുങ്ങിയത് ഫലസ്തീനികളുടെ ഒപ്പം നിൽക്കുന്നു എന്ന് വരുന്നത് സ്വാഭാവികമായി മേഖലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ മാറ്റം വരുത്തും. എന്ന് മാത്രമല്ല,
ഇതുവരെ അമേരിക്ക വഹിച്ചു പോകുന്ന ഒരു ഒരു മാധ്യസ്ഥന്റെ റോളുണ്ട്. ആ മാധ്യസ്ഥന്റെ റോള് പിന്നെ ഇസ്രായേലിന് ഒരർത്ഥത്തിൽ ഇപ്പൊ ബൈഡൻ അധികാരത്തിൽ ഏറിയതിന് ശേഷം ഇസ്രായേലിന്റെ ഭരണാധികാരികളെ കാര്യമായി പരിഗണിക്കാതെയുള്ള ഒരു പോക്കാണ് കഴിഞ്ഞ 3 വർഷം ബൈഡന്റെ ഭാഗത്തുണ്ടായത്. പക്ഷെ അതിനൊക്കെ കൂടി പ്രതികാരം വീട്ടുന്ന, അല്ലെങ്കിൽ അതിനെല്ലാം കൂടി ഒരു പരിഹാരം എന്നുള്ള നിലക്കാണ് ഇപ്പോ പരിപൂർണമായും ഇസ്രായേലിന് പിന്തുണ കൊടുക്കുന്നത്. ഈ ഒരു പിന്തുണ തീർച്ചയായിട്ടും അമേരിക്കയുടെ ക്രെഡിബിലിറ്റിയെ, പ്രത്യേകിച്ച് ഒരു ഒരു ഓണസ്റ്റ് ബ്രോക്കർ, ഓണസ്റ്റ് പീസ് ബ്രോക്കർ എന്ന ആ പ്രതിച്ഛായയും ക്രെഡിബിലിറ്റിയെയും കാര്യമായി ബാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു.